ഹേ ഗൈസ്, വെൽക്കം ബാക്ക്. മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. തുടക്കം തന്നെ പറയാൻ കാരണം അത്ര മേലെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് ഇന്ന് നാട്ടിലെ മഴയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ. ഇത് കുട എടുത്തിട്ടുണ്ട് കേട്ടോ. കുട വേണം. മഴയാണ്. മഴ നനഞ്ഞു കഴിഞ്ഞാൽ പനി പിടിക്കാനുള്ള എല്ലാവിധ ചാൻസ് ഉണ്ട്. ഒരു പനി മാറിയിട്ട് ഇന്ന് പണ്ട് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ അത് നോക്കിയാൽ മുന്നിലൊക്കെ വെള്ളമാണ്. അപ്പോൾ കുട നിർത്തിട്ട് എന്നിട്ട് വേണം പുറത്തിറങ്ങാൻ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓക്കെ, ഇത് ഏകദേശം ഇതാ ഈ ഒരു ലെവലിൽ നമ്മൾ ഈ പോകുന്ന വഴി ഇതാ ഈ ഒരു ലെവലിൽ വെള്ളം കയറും. ഏകദേശം ഇതാ മൊത്തം പാടം മൊത്തം വെള്ളമാണ്. ഇനിയിപ്പോൾ ഈ ഒരു മഴ ഒന്നും കൂടി തുടരുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും വെള്ളപ്പൊക്കം കാര്യങ്ങളാവാൻ ചാൻസ് ഉണ്ട്. മീനും കാര്യങ്ങളൊക്കെ കയറും കേട്ടോ. എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ. നമ്മളെ നാട്ടിലൊന്ന് മാത്രമല്ല, എല്ലായിടത്തും മഴ തന്നെയാണ്. ഒരു കഥയാണ്. മഴ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. മൊത്തത്തിൽ അപകടം കൂടിയാണ്. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തോടൊക്കെ നിറഞ്ഞ് ഒഴുകി നടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഇപ്പോൾ ഒന്ന് കുറച്ച് നാറിയതാണ്. ഇതുവരെ മഴയായിരുന്നു. നമുക്ക് കാർമേഘം എപ്പോഴും ഉണ്ട് കേട്ടോ. എപ്പോൾ പെയ്യാമെന്നൊരു പിടുത്തമില്ല. ഇവിടെയൊക്കെ സാധാരണ ഗതിക്ക് ഈ ഒരു ഏരിയയിലൊക്കെ വെള്ളം മൊത്തത്തിൽ കയറാറുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ വെള്ളം മറിയാറുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് കാണിച്ചെന്ന പോലെ തന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം കെട്ടിപ്പടുത്തുകൊണ്ട് എല്ലാവരും ഒന്ന് സേഫ് ആയിട്ടുണ്ട്. കാരണം എല്ലായിരുന്നെങ്കിൽ ഇതൊന്ന് കെട്ടിയിട്ടില്ലാത്ത സമയത്തായിരുന്നെങ്കിൽ ആ വീടൊക്കെ അതോ ഇവിടെയൊക്കെ വീടാണ്. ആ ഒരു വീട്ടിലൊക്കെ വെള്ളം കയറുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഓൾമോസ്റ്റ് കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പല വീടുകളിലാണെങ്കിലും പലരും വെള്ളത്തിലാണ്. ന്യൂസൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ്. നമുക്ക് ആ ഒരു ഇഷ്യൂ ഇനി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ ഏകദേശം റെഡിയായി. ഇതൊക്കെ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. അതുകൊണ്ടൊക്കെ നമ്മളവിടെ വെള്ളം കയറിയത്. അപ്പോൾ ഇനി വെള്ളപ്പൊക്കം കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ പലയിടത്തും വെള്ളപ്പൊക്കം കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും സൂക്ഷിക്കാം. പിന്നെ നമ്മളെ വ്ളോഗൊക്കെ ആണെങ്കിൽ ഒരു പരിപാടി നടക്കില്ല കേട്ടോ. കാരണം നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിറ്റുവേഷൻ മോശമാണ്. കറണ്ട് ഉണ്ടാവില്ല. മൊത്തം മഴക്കാലവും ശബ്ദം കാര്യങ്ങളും. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വ്ളോഗൊക്കെ ഈ രീതിയിലേ പോവുള്ളൂ. ഏതെങ്കിലും ആർക്കും അപകടമൊന്നും ഇല്ലാതെ മഴ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. മഴയൊക്കെ വേണം, പക്ഷേ അപകടം ഇല്ലാതെ പോകുന്നതെന്ന് മാത്രം. ഈ ഒരു ലൊക്കേഷൻ കണ്ടില്ലേ? നമ്മളെപ്പോഴും വരുന്ന സ്ഥലമാണ്. ഒരു വൈബാണ്. ഒരു സംഭവം സെറ്റാണ് ഈ സ്ഥലം. എനിക്കിഷ്ടമുള്ളൊരു പ്ലേസാണ്. ഇത് നോക്കിയേ, സാധനം കണ്ടല്ലോ. ഓഹോ, അതൊക്കെ എന്ത് സാധനം? കമൻറ്റ് ചെയ്യട്ടോ. എനിക്കൊന്ന് വത്തക്കയാണ്. നമ്മളെ തണ്ണിമത്തെന്ന് പറയില്ലേ, എന്താ പറയുക, കമ്മുട്ടിക്ക് തണ്ണിമത്തെന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഓ, കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ കായ്ച്ചിട്ടുണ്ട്. ആഹാ, ജസ്റ്റ് അറിഞ്ഞവരെണ്ണം കമൻറ്റ് ചെയ്യട്ടോ. ഇത് തോന്നുന്നത് കണ്ടിട്ട് വത്തക്കയാണെന്ന് തോന്നുന്നു. തണ്ണിമത്തൻ നമ്മൾ കൃഷി ചെയ്തിരുന്ന ഒരു സമയത്ത്, ആ ഒരു സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതിമൊരു കായുണ്ട് വത്തക്ക പോലെ. ഏതായാലും നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കാം. ഏതായാലും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കായ്ക്കട്ടെ. കാശിത്തുമ്പയും കാര്യങ്ങളൊക്കെ പൂത്തുണ്ട്. ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു മഴ ചെയ്യുന്ന സമയത്ത് ഈ കാശിത്തുമ്പ പൂക്കുന്നതും. ഒരു ഫീൽ തന്നെയാണ് സംഭവം. ഏതായാലും വൈബ് നോക്കിയാൽ ഈ ഒരു വൈബ് എവിടെ നിന്നും കിട്ടും. അവിടെ ഒരു ചെയറുണ്ട് കേട്ടോ, പോയി നോക്കാം. അങ്ങനതേ നമ്മൾ ചെറപ്പട്ടിൻ്റെ അടുത്ത്, നമ്മൾ ചെറപ്പട്ടി എന്ന് പറഞ്ഞിട്ട് അതിന് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാമെന്നറിയില്ല. ഈ ഒരു ബ്യൂട്ടി നോക്കിയാൽ ഇതൊന്നും നിങ്ങൾ ഈ ക്യാമറയിൽ കൂടി കണ്ടാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും, എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല. വന്ന് കാണണം ഈ ഒരു ലൊക്കേഷന്. ഓൾമോസ്റ്റ് ഞങ്ങളൊക്കെ ഒരുപാട് റീൽസ് ഇറക്കുന്ന ഒരു ഏരിയ ഉണ്ടത്. ഓക്കെ, ഇതാണ് ഞങ്ങൾ ചെറപ്പട്ടി. ഞങ്ങളൊക്കെ ഫേവറേറ്റ് സ്ഥലമാണ്. എൻ്റെ വലിയ വീട്ടിൽ ഫേമസ് ഉണ്ട്. പിന്നെ പറയാനുള്ളത് മക്കളെ, ഇതാ മഴ പെയ്ത് കഴിഞ്ഞാൽ കുപ്പി വരും. ഓല മടല തേങ്ങ ഇഷ്ടം പോലെ വരും. തൊട്ടോ ഓടും. ഇവിടെയൊക്കെ പൊട്ടി പോകാറുണ്ട്. കാലം അതിൻ്റെ ഉള്ളിൽ പോയി. അവിടെയൊക്കെ എത്ര ഇടിഞ്ഞാടാന്നൊന്നും പറയാൻ പറ്റില്ല. തോമസ് സെറ്റ് വന്നു കണ്ടില്ല. ഒരു വൈബാണ്. ഇവിടെ നാട് നോക്കിയാലും ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും ഒരു നാച്ചുറൽ ഫീലും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഇറങ്ങൽ സീനാണ്. പിന്നെ ചേര ഉണ്ടാവാനുള്ള എല്ലാവിധ ചാൻസുകളുണ്ട്. ഇങ്ങനെയാണ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്ലാസ്റ്റിക്. അതുപോലെ ഈ ഒരു സാധനം നല്ല സൂക്ഷിക്കട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ നീർക്കോലി എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ മൊത്തം വഴിയൊക്കെ തൂർന്നിക്കണ്. പച്ചപ്പുല്ല് വന്നു. ഈ ഒരു സംഭവം കണ്ടോ, തീറ്റപ്പുല്ല്. അതായത് നമ്മൾ പയ്യനൊക്കെ കൊടുക്കും. പശു ഉണ്ടല്ലോ, അതിന് പാല് വരാൻ വേണ്ടി കൊടുക്കും. പിന്നെ തീറ്റപ്പുല്ലാണ് മെയിനായിട്ട്. ഒരു കൃഷി ചെയ്താണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒരുപാട് കന്നുകാലികളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് നമ്മുടെ നാട്. അങ്ങോട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിൽ സൂക്ഷിക്കണം. പുല്ലാണ്, ജന്തുക്കളുണ്ടാവാനുള്ള എല്ലാവിധ ചാൻസുകളുണ്ട്. അതാ ഇതാണ് തീറ്റപ്പുല്ല്.
അറിയുന്നവരുണ്ടാവും, അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ പയ്യനൊക്കെ അത് കൂടുതൽ കൊടുക്കല്, പാല് കൂടും കേട്ടോ ഈ ഒരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ. ഇതിപ്പോൾ നമ്മൾ കുട എടുക്കാൻ വന്നിരുന്നെങ്കിൽ അറിയായിരുന്നു, സെറ്റപ്പായിരുന്നു. കാരണം മഴ ഇല്ലാച്ചിട്ട് കുട എടുക്കാൻ വന്ന സീനാണ്. ഈ ഒരു ബ്യൂട്ടിയൊക്കെ അടിപൊളി ഗ്രീനറി അല്ലേ, എങ്ങനെയുണ്ട് വ്യൂ? ഈ ഒരു ഏരിയക്ക് ഞങ്ങളെ ഇതുവരെ എത്തിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. ഇവിടുന്ന് കാണുന്ന വ്യൂ എങ്ങനെയുണ്ട്? കാർമേഘങ്ങളും പെയ്യാൻ വേണ്ടി തുടിച്ച് നിൽക്കുന്ന ആകാശം. മഴ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, പക്ഷേ സീനാണ്. സമയം എങ്ങനെയുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലേക്ക് വരുന്നവർക്കൊക്കെ വരാം കേട്ടോ. ഇങ്ങനെ ഒരു ലൊക്കേഷനുകൾ ഇതുവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒളിച്ചു. ആ പച്ച ഗ്രീനൊക്കെ അതാ വേസ്റ്റാണ്, എന്തോ ഒരു ബോളോ പ്ലാസ്റ്റിക് ബോളൊക്കെയാണ്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്, കാണിച്ചു തരാം. നമ്മൾ കുട എടുത്ത് നന്നായിട്ടാണ്. മഴ പെയ്യൽ തുടങ്ങിയിട്ടുണ്ട്, ചാറിനുള്ളൂ, പക്ഷേങ്കിൽ എപ്പോഴും സ്ട്രോങ് ആവുമെന്നറിയില്ല. മഴയൊന്നും കൊള്ളാതിരിക്കുക, ശ്രദ്ധിക്കുക. പലയിനം പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ വെള്ളപ്പൊക്കം പലയിടങ്ങളിലും ഉണ്ട്. എന്തായാലും സേഫായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുക. അടിപൊളിയാണ് ഏതായാലും, പക്ഷേ മഴ കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുണ്ടാവും. എന്നാലും നമ്മുടെ നാട്ടിലത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്, ഈ ഒരു വെള്ളം കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ട് കേട്ടോ, പക്ഷേ വലിയ ധൈര്യം പോരാ, നല്ല ഒഴുക്കുണ്ട്. എങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ചെരുപ്പ് പോയിട്ട് മിക്കവാറും ചെരുപ്പ് പോകാനുള്ള എല്ലാവിധ ചാൻസുകളുണ്ട്. നോക്കട്ടെ. പല സ്ഥാനവും കാലും ഒന്ന് തടയും, സീനാണ്. ഒഴിക്കുന്നുണ്ട്, പക്ഷേ കുട പിടിക്കണം, ക്യാമറ പിടിക്കണം, എല്ലാം കൂടി നടക്കില്ല. ഒരു സ്റ്റെപ്പ് പോയി കഴിഞ്ഞാൽ അകത്തേക്ക് പോകും. ഏതായാലും മഴ ഇങ്ങനെ വരുന്നുണ്ട്, നല്ല കാറ്റ് കാര്യങ്ങൾ അടിക്കുന്നുണ്ട്. ഏതായാലും ഇവിടുന്ന് കേച്ചിലാവാണ്, ഇവിടെ അധികം നിൽക്കുന്നില്ല. മഴ നല്ല വരുന്നുണ്ട്, നല്ല കാറ്റാണ് കേട്ടോ. ഒരു ജാതി ഫീലാണ്, ചെറു ചാറ്റൽ മഴയും പിന്നെ അടിപൊളി ക്ലൈമറ്റും. ഒരു കട്ടൻ ചായയും കൂടി കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അങ്ങനെ വൈബ് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ അതിനൊക്കെ ഒരു മൂഡ് വേണം, നമുക്ക് ഒരു മൂഡ് ഉണ്ടെങ്കിൽ സെറ്റാണ്. ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങനെ ഒരു മൂഡ് എനിക്കില്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാവും. കാരണം ഇങ്ങനത്തെ ഒരു വൈബിൽ ഇരുന്ന് ചെറു ചാറ്റൽ മഴയും ഒരു കുടയും നല്ല കാറ്റും അടിപൊളിയല്ലേ വൈബ്. അത് ഇങ്ങനത്തെ ഒരു നാച്ചുറൽ ബ്യൂട്ടി പ്ലേസും നമുക്കതൊക്കെ ഇഷ്ടമാട്ടോ, അടിപൊളിയാണ്. ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. മൊത്തം മഴയാണ്, അതുതന്നെയാണ് ഇന്നത്തെ വ്ളോഗും. കണ്ടില്ല, ഇവിടെ കെട്ടിപ്പടുത്തോണ്ട് ഉഷാറായിട്ട് വെള്ളം കാര്യങ്ങളൊന്നും തടസ്സമില്ല പോകുന്നു. എന്നാൽ മണ്ണും കാര്യങ്ങളും എടുത്തോണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. ഇനി ഇതൊരു കുറച്ചും കൂടി വെള്ളം കുത്തൊഴുക്കി വരുമ്പോൾ പല സ്ഥലങ്ങളും അത് അവിടെയൊക്കെ കാണിച്ചാൽ വിട്ടുപോയതാണ്. ആ ഒരു ഏരിയയിലൊക്കെ റോഡ് ചെറുതായിട്ട് ഇടിഞ്ഞു കൊണ്ടു. കാരണം ഇത് എല്ലായിടത്തും ഇതേപോലെ കെട്ടിപ്പടുക്കണം, എന്നാൽ ഉഷാറാവും. അല്ലെങ്കിൽ ഇത് പകുതി മാത്രമാണെങ്കിൽ അവിടെ മാത്രം സേഫായി, ബാക്കിയുള്ളടത്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു ഭാഗം ക്ലിയർ ചെയ്യുമ്പോൾ മറ്റു ഭാഗത്തേക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇവിടെ കണ്ട് ഇച്ചി പിടിക്കുന്നുണ്ട്, എല്ലാവരും ജിമ്മുകൾ നടന്നാൽ ചിലപ്പോൾ വൈകി പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇവിടെയൊക്കെ അത്യാവശ്യം വീതി കാര്യമാണ്, പക്ഷെ ഇവിടെ നിന്ന് കുളിക്കാൻ ഉള്ളൊരു സെറ്റപ്പ് ഇല്ല. കാരണം അങ്ങനെ ഒരു ബെറ്റർ ആയിട്ടുള്ള സ്ഥലമല്ല ഈ ഒരു ഏരിയ കേട്ടോ. നമുക്ക് കുളിക്കാനൊക്കെ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കാരണം മഴ ആയതുകൊണ്ട് വേറൊരു പരിപാടി നടക്കില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.